നാലും എന്റെ മക്കൾക്ക് ചോറ് തിന്നണമെങ്കിൽ ചിക്കൻ വേണം. അത് തന്നെയാണ് എന്റെ വീട്ടിലും കഥ. പച്ചക്കറിയൊന്നും ആർക്കും വേണ്ട. ഉണക്കമീനാണെങ്കിൽ ആർക്കും പറ്റണേ അല്ല. ഓലൊക്കെ പ്രായത്തിൽ നമ്മൾ എന്താ തിന്നതെന്ന് എനിക്ക് നല്ല ഓർമ്മല്ല അപ്പു. ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്നും മറക്കാൻ കഴിയൂലല്ലോ. എന്നാലേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു അനുഭവവും ഇല്ല. തക്കാളിന്റെ ഒരു വെള്ളവും ഉണക്കമീൻ്റെ ഒരു കഷ്ണവും ഉണ്ടെങ്കിൽ എനിക്കും പെണ്ണുങ്ങൾക്കും നല്ലോണം ചോറിറങ്ങും. പക്ഷെ കുട്ടിയൊക്കൊന്നും ഒരു ഉരുള അങ്ങോട്ട് ഇറങ്ങൂല. ഓൽക്ക് ഇറച്ചിയോ മീനൊക്കെ വേണം. ഇത്ര കാലം ഓല ആഗ്രഹം ഒക്കെ നമ്മൾ നടത്തി കൊടുത്ത്. ഇപ്പൊ കാലം മാറിയില്ലേ, കയ്യിൽ പൈസ അല്ല, എന്തെടുത്ത ഇറച്ചിയും മീനൊക്കെ വാങ്ങാ. ചെങ്ങായിമാരൊപ്പം